കേരളത്തിൻ്റെ ഹൃദയഭൂമിയായ പാലക്കാട് പച്ചപ്പും കാറ്റും നിറഞ്ഞ നാടാണ്. മലനിരകളും നെൽവയലുകളും ചേർന്ന് മനോഹരമായ കാഴ്ചകളുള്ള നാട്. കാറ്റിനൊപ്പം ഓടുന്ന വയലുകൾ, ഓർമ്മകളെ മയക്കുന്ന പാട്ടുകൾ. പാലക്കാട് കോട്ടയുടെ പഴയ ചരിത്രവും ശാന്തമായ നദികളും ഇവിടെ കാണാം. 1957 രൂപം നേടിയ കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജില്ലയാണിത്. ഇതാണ് പാലക്കാട്, പ്രകൃതിയും ഹൃദയവും ചേർന്നെഴുതിയൊരു നാട്. സംഘകാലം മുതൽ പാലക്കാട് കേരളത്തിൻ്റെ കവാടമായി നിലകൊണ്ടു. പല്ലവർ മുതൽ ടിപ്പു സുൽത്താൻ വരെയും പല ഭരണാധികാരികളും ഈ ഭൂമിയിൽ ചുവടുവെച്ചു. ഹൈദരലി പണികഴിപ്പിച്ച പാലക്കാട് കോട്ട ഇന്നും ആ ചരിത്രത്തിൻ്റെ സാക്ഷിയാണ്. പാലക്കാടിൻ്റെ മനോഹാരിത, കാണേണ്ട മായാലോകങ്ങൾ. സൈലന്റ് വാലി നാഷണൽ പാർക്ക്, നിശബ്ദതയുടെ സംഗീതം പാടുന്ന വനപ്രദേശം, അതാണ് സൈലന്റ് വാലി. പച്ചപ്പിന്റെ അനന്തതയിൽ മറഞ്ഞു നിൽക്കുന്ന ഈ ഭൂമി പ്രകൃതിയുടെ ഏറ്റവും ശുദ്ധമായ രൂപം തന്നെയാണ്. അപൂർവ ജീവജാലങ്ങളുടെ ആലയം, ശാന്തതയുടെ ഹൃദയം, സൈലന്റ് വാലി. നെല്ലിയാമ്പതി വനപ്രദേശം. മേഘങ്ങൾ തഴുകുന്ന മലനിരകളും പച്ചപ്പിൽ മറഞ്ഞ പാതകളും നെല്ലിയാമ്പതി. തണുത്ത കാറ്റ്, മൂടൽ മഞ്ഞ്, കാടുകളുടെ ഗന്ധം ഒരു മായാലോകം സൃഷ്ടിക്കുന്നു. പാലക്കാടിന്റെ രുചി മലയാളികളുടെ നിത്യഭക്ഷണത്തിന്റെ അടയാളമായി മാറിയിരിക്കുന്നു. ചോറ് മുതൽ പായസം വരെ ഓരോ കഷ്ണത്തിലും പാലക്കാടിന്റെ പ്രത്യേക സ്പർശമുണ്ട്. പാലക്കാടിന്റെ കലയും സാഹിത്യവും. പാലക്കാട് സമ്പന്നമായ സാംസ്കാരിക പാരമ്പര്യമുള്ള നാടാണ്. തുള്ളൽ കലയുടെ സ്ഥാപകനായ കുഞ്ചൻ നമ്പ്യാരും എഴുത്തച്ഛൻ അവസാനകാലം ചെലവഴിച്ച ചിത്തൂരും ഇതിന്റെ അഭിമാനമാണ്. ചാക്യാർകൂത്ത്, തോൽപ്പാവക്കൂത്ത്, കഥകളി, തുള്ളൽ തുടങ്ങിയ കലാരൂപങ്ങൾ പാലക്കാട് നിലനിൽക്കുന്നു. ഈ കലാപാരമ്പര്യം ഇപ്പോഴും പ്രദേശത്തിന്റെ അഭിമാനമായാണ് നിലനിൽക്കുന്നത്. പാലക്കാട് കൽപ്പാത്തിയിലെ ശ്രീ വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിൽ 10 ദിവസത്തേക്കുള്ള ഉത്സവമാണ് കൽപ്പാത്തി രഥോത്സവം. പാലക്കാട് ആലത്തൂരിലെ കവാശ്ശേരി ക്ഷേത്രത്തിൽ നടക്കുന്ന ഉത്സവത്തിന്റെ പ്രധാന ആകർഷണമാണ് കവാശ്ശേരി വെടിക്കെട്ട്. കേരളത്തിലെ പ്രശസ്ത വെടിക്കെട്ടുകളിലൊന്നാണിത്. പ്രകൃതിയുടെ ശാന്തതയും പൈതൃകത്തിന്റെ മഹത്വവും ഒത്തുചേർന്ന നാടാണ് പാലക്കാട്. സാംസ്കാരിക സമ്പന്നത, രുചി, ഉത്സവങ്ങൾ എല്ലാം കൂടി പാലക്കാട് കേരളത്തിന്റെ ഹൃദയമാകുന്നു.